കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ന് അന്തരംഗം കേരളം എന്ന പേർ കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ ഏതൊരു മലയാളിയും നെഞ്ചോട് ചേർക്കുന്ന മലയാള നാടിന് ഇന്ന് അറുപത്തിനാലാം പിറന്നാൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന് മലയാള ഭാഷ കൈയിലേറ്റിയവർ ഒരു സംസ്ഥാനത്തിന്റെ കുട കീഴിൽ വന്ന ദിനം ഭാഷാടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് ഇന്നേക്ക് അറുപത്തിനാല് വർഷം പരശുരാമൻ എറിഞ്ഞ മഴു അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറിയെന്നാണ് ഐതിഹ്യം കേരവൃക്ഷം നിറഞ്ഞു നിൽക്കുന്നതിനാൽ കേരളം എന്ന പേര് ലഭിച്ചെന്നും അല്ല ചേര രാജാക്കന്മാരുടെ അധീനതയിലായിരുന്ന ചേരളം കേരളമായി മാറിയെന്നും പറയപ്പെടുന്നു മനോഹരമായ ഭൂപ്രകൃതിയാൽ സമ്പന്നമാണ് നമ്മുടെ ഈ സുന്ദര കേരളം നമ്മുടെ സ്വന്തമായ കളരിപ്പയറ്റ് കഥകളി തെയ്യം പൂരങ്ങൾ ഉത്സവങ്ങൾ വള്ളംകളി ആയുർവേദം സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവ കേരളത്തെ പ്രശസ്തിയുടെ നെറുകയിൽ എത്തിക്കുന്നവയാണ് സാക്ഷരത കുടുംബാസൂത്രണം ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങൾ എന്നീ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ് കേരളത്തിന്റെ സാമൂഹിക വികസനത്തെ കേരള മോഡൽ എന്ന പേരിൽ പല രാജ്യാന്തര സാമൂഹിക ശാസ്ത്രജ്ഞരും പഠന വിഷയമാക്കിയിട്ടുണ്ട് കേരള സംസ്കാരം ഉറങ്ങുന്ന ബേക്കൽ കോട്ട മുതൽ ശ്രീ പത്മനാഭന്റെ അനന്തപുരി വരെ ടൂറിസം മേഖലക്ക് നീണ്ട സാധ്യതകളാണ് ഉള്ളത് കിഴക്കിന്റെ വെനീസും അറബിക്കടലിന്റെ റാണിയും തിരുവിതാംകൂറിന്റെ ആഢ്യത്തവും ഇവിടെ വരുന്ന സഞ്ചാരികളെ തിരിച്ചു പോകാൻ അനുവദിക്കാത്തവയാണ് ഇങ്ങനെയെല്ലാമുള്ള ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിളയും സ്ത്രീയും ഒരു മെലിഞ്ഞ കവിതയായിരിക്കുകയാണ് ഇന്ന് കൊലകത്തിയാൽ കഴുത്തറുത്ത് ചോരക്കളങ്ങളിൽ തുടികൊട്ടി കളിച്ച് അയൽവാസിയുടെ പേര് പോലും അറിയാതെ കേരളീയർ മാറിയിരിക്കുന്നു ഭൂമാഫിയ മണ്ണ് മാഫിയ എന്നു തുടങ്ങി ഒരുപാട് മാഫിയയുടെ കൈകളിലാണ് ഇന്ന് നമ്മുടെ കേരളം അധികാര അധികാരവർഗവും ചിലപ്പോഴെല്ലാം ഇത് കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ ദൈവത്തിന് പോലും മടുപ്പ് തോന്നിയേക്കാം പുഴകൾ നശിച്ചതോടെ സംസ്കാരത്തിന്റെയും നാശം തുടങ്ങി കേരളം പൊടും വരൾച്ചയിലേക്കാണ് നീങ്ങുന്നത് പുഴ മരിച്ചു കുന്നുകൾ ഇടിച്ചു മരങ്ങൾ മുറിച്ചു എന്നിട്ടും നാം വരൾച്ചയെ ഭയക്കുന്നു മദ്യത്തിന്റെ അതിപ്രസരത്താൽ എല്ലാം കീഴ്മേൽ മറിയുന്നു വർഗീയതയും കള്ളത്തരവും കാമവും കൊലയും വാർത്തകളിൽ നിറയുന്ന കേരളത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കാതെ സംരക്ഷിക്കേണ്ടത് വരും തലമുറയായ നമ്മുടെ ഉത്തരവാദിത്വമാണ് നാളിതുവരെ കാണാത്ത ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോകുന്നത് കൊറോണ എന്ന മഹാമാരിയെ പ്രതിരോധിക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മൾ പ്രളയങ്ങളെയും നിപ വൈറസിനെയും അതിജീവിച്ച നമുക്ക് കൊറോണ വൈറസിനെയും പ്രതിരോധിക്കാൻ കഴിയും പ്രകൃതിയിലേക്കൊരു മടക്കയാത്ര അനിവാര്യമാണ് പോയതെല്ലാം നമുക്ക് തിരികെ പിടിക്കണം പക്ഷികളുടെ കളകളാരവവും ബന്ധങ്ങൾ പ്രകൃതി പുഴ സ്നേഹം അങ്ങനെ എങ്ങനെ നഷ്ടപ്പെട്ടു പോയ നന്മകളെ എല്ലാം തിരിച്ചുപിടിച്ച് നിലനിർത്തണം അതിനായി അറിവിൽ നിന്നും തിരിച്ചറിവിലേക്കാണ് നാം ഇനി നടക്കേണ്ടത് സ്വന്തം ഭാഷയിലും സംസ്കാരത്തിലും എല്ലാം നമുക്ക് അഭിമാനിക്കാം മേൽവിലാസമില്ലാത്ത ഒരു ജനതയായി അറ്റുപോകാതിരിക്കാൻ ഇതുപകരിക്കും കവി ബോധേശ്വരന്റെ കേരള ഗാനം ഈ ദിനത്തിൽ നമുക്ക് ഏവർക്കും ഹൃദയത്തിലേറ്റാം ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി ചേരപുരാതന ചരിതേ ആര്യകുലോൾ കട ഭാർഗവനിരദേ മലയജസുരഭില മാരുതനേൽക്കും മലയാളം മാമകരാജ്യം നന്ദി നമസ്കാരം